നമസ്കാരം. ഒരു ദിവസം തുടങ്ങുമ്പോൾ നമ്മളിപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റു, അലാറം വെച്ചു, 6 മണിക്ക് അലാറം വെച്ചു, 6:30 അലാറം വെച്ചു, അലാറിന് അടിക്കണ കേട്ട് അത് ഓഫ് ചെയ്ത് വെച്ചിട്ട് ചാടിപ്പടഞ്ഞിട്ട് എഴുന്നേറ്റ് ഓടിപ്പടഞ്ഞ് പോരാതെ ചില ദിവസം തുടങ്ങുമ്പോൾ ആദ്യം തന്നെ നമ്മൾ കൈകളിൽ നോക്കിയിട്ട് കരാഗ്രഹ വസുദേ ലക്ഷ്മി, കരമധ്യ സരസ്വതി, കരമൂലേറ്റു ഗോവിന്ദ, പ്രഭാതേ കരദർശനം, പിന്നെ ഭൂമിയെ നമ്മൾ സ്പർശിച്ച് നാമം ചൊല്ലിക്കഴിഞ്ഞ് എഴുന്നേറ്റതിന് ശേഷം നമ്മളൊരു ദിവസം തുടങ്ങുമ്പോൾ പോയിട്ട് ഒരു മുഖം കഴുകുന്ന സമയത്ത് രാവിലെ എണീറ്റ് മുഖം കഴുകുമ്പോൾ ഈ പറയുന്ന മന്ത്രം 7 പ്രാവശ്യം ജപിച്ചുകൊണ്ട് മുഖം കഴുകുക. അപ്പോൾ 1 പ്രാവശ്യം മുഖം കഴുകി, അടുത്ത പ്രാവശ്യം കഴുകി, അടുത്ത പ്രാവശ്യം കഴുകി, അങ്ങനെ 7 പ്രാവശ്യം നമ്മൾ 7 തവണ നമ്മൾ ജപിക്കുക, 7 തവണ മുഖം കഴുകുക. ഒരു ദിവസം നമ്മൾ സകല ഗുണങ്ങളും ഗണങ്ങളും ഐശ്വര്യങ്ങളും എല്ലാം വരുന്ന ഒരു പ്രവർത്തനമാണത് നമ്മൾ ചെയ്യുക. അല്ലാതെ ചാടി കഴിഞ്ഞിട്ട് വെള്ളത്തിൽ വെറുതെ പോയിരുന്നിട്ട് ചെയ്യുകയല്ല ചെയ്യുക. ആദ്യം എഴുന്നേറ്റ് കഴിഞ്ഞതെല്ലാം കഴിഞ്ഞ് പോയിട്ട് ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട്, പൈപ്പിലാണ് ചെയ്യുന്നതെങ്കിൽ പൈപ്പിൽ വെള്ളം എടുത്തിട്ട് മന്ത്രം ചൊല്ലി മുഖത്ത് തളിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഒരാൾ വയ്യാതിരിക്കുകയാണ്, അയാൾക്ക് എഴുന്നേക്കാൻ വയ്യെങ്കിൽ ഈ മന്ത്രം ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് കയ്യിൽ വെച്ചുകൊണ്ട് ഈ മന്ത്രം 7 തവണ ചൊല്ലിയിട്ട് ആ മന്ത്രം എടുത്ത വെള്ളം മുഖം തുടച്ചു കളയുകയോ മുഖം കഴുകിക്കുകയോ ഒക്കെ ചെയ്യുന്നതും നല്ലതാണ്. ഇപ്പോൾ കുട്ടികളൊക്കെ പനിയായിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ട് ഈ മന്ത്രം ചൊല്ലി കഴിഞ്ഞിട്ട് പതുക്കെ കുഞ്ഞിൻ്റെ മുഖത്തൊണ്ടൊക്കെ തുടച്ചു കൊടുത്താൽ നല്ലതാണ്. സുഖമില്ലാതിരിക്കുന്ന ആളുകൾക്കൊക്കെ അങ്ങനെ ചെയ്യാം. അന്നത്തെ ദിവസം നല്ല ഭംഗിയായിട്ട് കടന്നു പോകും, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഒഴിഞ്ഞു പൊക്കോളും. ദൈനംദിന കാര്യങ്ങളൊക്കെ മുറ തെറ്റാതെ നടക്കാൻ അത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ജോലിക്ക് പോകുന്നവരും പല പ്രശ്നങ്ങളും ദൈനംദിന ജീവിതത്തിൽ നേരിടേണ്ടി വരുന്നവരൊക്കെ ഈ മന്ത്രം 7 തവണ ജപിച്ച് ചൊല്ലി മുഖം കഴുകിയതിന് ശേഷം മാത്രം, പല്ല് തേക്കുമ്പോഴും നാക്ക് പിടിക്കുമ്പോഴും ഒക്കെ മന്ത്രങ്ങളുണ്ട്. രാവിലെ കിടക്കപ്പഴഞ്ഞെല്ലാം എഴുന്നേറ്റിരുന്ന് ചൊല്ലുന്ന മന്ത്രങ്ങളുണ്ട്, ശ്രീവിദ്യാ മന്ത്രങ്ങളൊക്കെ ഉണ്ട്, കിടക്കപ്പായിൽ ഇരുന്നുകൊണ്ട് തന്നെ ചൊല്ലുന്ന മന്ത്രങ്ങളുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പല്ല് നാക്ക് പിടിക്കുമ്പോൾ മന്ത്രങ്ങളുണ്ട്. അപ്പോൾ ചോദിക്കും ബാത്റൂമിൽ പോകുമ്പോൾ മന്ത്രങ്ങളുണ്ടോ എന്ന്. ബാത്റൂമിൽ പോകുമ്പോൾ മന്ത്രങ്ങളില്ല, കുളിക്കുമ്പോൾ മന്ത്രങ്ങളുണ്ട്, കുളിക്കുമ്പോൾ 7 പ്രാവശ്യം സൂര്യതർപ്പണം ചെയ്തുകൊണ്ട് ജപിക്കുന്ന മന്ത്രങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ചെയ്ത് നമ്മുടെ ഒരു ദിവസത്തെ ആചാരവിധി പ്രകാരമൊക്കെയുള്ള ദിവസങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അന്നേ ദിവസങ്ങളൊക്കെ നമുക്ക് വളരെ മോക്ഷപ്രദമായിരിക്കും. അപ്പോൾ നോക്കാം, മന്ത്രം ഞാൻ പറഞ്ഞുതരാം. ഓം ഹ്രീം നമോ മോഹിനേ സർവലോകം മേ വശീകരു ഹും ഫട് സ്വാഹ. ഒന്നുകൂടെ, ഓം ഹ്രീം നമോ മോഹിനേ സർവലോകം മേ വശീകരു ഹും ഫട് സ്വാഹ എന്ന മന്ത്രം 7 തവണ ജപിച്ചുകൊണ്ട് 7 തവണ മുഖം കഴുകുക. ഓരോ തവണ കഴുകുമ്പോഴും ഈ മന്ത്രം അങ്ങോട്ട് പറയുക. അപ്പം നിങ്ങൾ ആദ്യം കുറച്ച് ദിവസം ഇതൊന്ന് കാണാണ്ട് പഠിക്കുക, എന്നിട്ട് കാണാതെ പഠിച്ചിട്ട് എഴുന്നേറ്റ് പോയിട്ട് മുഖം കഴുകുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുകൊണ്ട് ഒരുപാട് മുറ തെറ്റാതെയുള്ള പല നല്ല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും.